ഞാനൊരു ടാങ്കിന്റെ ഉള്ളിലാണ് നോക്കിയേ. ഹലോ, അപ്പം നമ്മളിന്ന് ഒരു മ്യൂസിയത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സാധാ മ്യൂസിയം ഒന്നുമല്ല കേട്ടോ, ഒരു വാർ മ്യൂസിയമാണ്. അതായത് US മിലിറ്ററിയുടെ യുദ്ധത്തിന് ഉപയോഗിച്ചിരിക്കുന്ന എയർക്രാഫ്റ്റ്, വെഹിക്കിൾസ്, മിസൈലുകൾ, തോക്കുകൾ തുടങ്ങി യുദ്ധത്തിന് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് ആ സാധനങ്ങളെല്ലാനും ഇവിടെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മ്യൂസിയത്തിലാണ് നമ്മളൊന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അതെ, കൊറിയ യുദ്ധത്തിൽ മെഡിക്കൽ യൂണിറ്റിനെ ഗാർഡ് ചെയ്യാനുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡിൻ്റെ ഡെമോ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ആ മെഡിക്കൽ യൂണിറ്റ് നമുക്ക് ഇപ്പുറത്തുണ്ട്, അത് നമുക്ക് കാണാം. ഇതാണ് വേൾഡ് വാർ 1ലും 2 ഉപയോഗിച്ചിരിക്കുന്ന ഗണ്ണുകളാണ് ഈ കാണിച്ചത്, ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ തോക്കുകളെല്ലാം ശരിക്കും യുദ്ധത്തിൽ ഉപയോഗിച്ചത് തന്നെയാണ്. അപ്പൊ എത്രയോ പേരുടെ ജീവൻ എടുത്തിട്ടുണ്ടാവുമല്ലോ ഇത് വേൾഡ് വാർ 2ൽ ഉപയോഗിച്ചിരുന്ന മെഷീൻ ഗണ്ണാണ്. പിന്നെ അതേ ഈ കാണുന്ന യൂണിഫോം ഉണ്ടല്ലോ, അക്കാലത്ത് US ആർമി ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ അതേ ഇത് ജർമ്മൻ പട്ടാളക്കാരുടെ യൂണിഫോമാണ്. അപ്പൊ ഈ മുറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഏതെങ്കിലും യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നതാവാം, അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുടെ സ്കെയിൽ മോഡലുകളായിരിക്കാം. പിന്നെ ഈ വാർഷിപ്പ് ഒക്കെ ഒറിജിനൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതിൻ്റെ മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതുണ്ടല്ല, ഒരു അമേരിക്കൻ എയർക്രാഫ്റ്റിന്റെ ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ ഇൻസ്ട്രുമെന്റ് പാനലും പിന്നെ റഡാർ കമ്പോണന്റും ആണ് ഇവിടെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതൊരു ടൈപ്പ് റൈറ്ററാണ്, പക്ഷെ ഇതുണ്ടല്ലോ സാധാ ടൈപ്പ് റൈറ്റർ അല്ല കേട്ടോ, മെറ്റൽ ടാഗ്സ് ബാഡ്ജ് എല്ലാം അടിക്കുന്ന ടൈപ്പ് റൈറ്ററാണത്. ഈ കാണുന്ന തൊപ്പികളും ബാഡ്ജസും കണ്ട, ഇത് റഷ്യൻ പട്ടാളക്കാരുടേതാണ്. അപ്പൊ സോവിയറ്റ് യൂണിയന്റെ കാലത്ത് കോൾഡ് വാറിന്റെ സമയത്ത് അമേരിക്കയുടെ കയ്യിൽ അകപ്പെട്ടതാണ് ഇതെല്ലാം. അപ്പൊ ഇതിൽ ചിലതിലൊക്കെ നോക്കിയേ, നമുക്ക് അരിവാൾ ചുറ്റിക കാണാം. ഈ ക്യാമറകൾ ഉണ്ടല്ലോ, 2ാം ലോക മഹായുദ്ധ കാലത്ത് എയർക്രാഫ്റ്റിലെ ഏരിയൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് എയർക്രാഫ്റ്റുകൾ ശത്രു രാജ്യത്തിൻ്റെ മുകളിൽ പോയിട്ട് അവിടെയുള്ള തന്ത്രപ്രധാനമായ ഫോട്ടോസൊക്കെ എടുത്തിട്ട് മിലിറ്ററി ഇൻ്റലിജൻസിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അയക്കും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബിട്ടില്ലേ, അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരു മഷ്റൂം ക്ലൗഡ്സ് ഇല്ലേ, അതിൻ്റെ ഫോട്ടോ എടുത്തതും ഇതുപോലത്തെ മോഡലിലുള്ളൊരു ക്യാമറ വെച്ചിട്ടാണ്. ഇതൊരു റേഡിയോ ആണെന്ന് തോന്നുന്നത്. ഇത് എന്താണെന്ന് ഇതിലിവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അന്ന് മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച എക്യുപ്മെന്റ്സ് ആയിരിക്കും അത്. അപ്പൊ ഏതാണ്ട് 1 മണിക്കൂറോളം നമ്മൾ ഇതിന്റെ അകത്ത് ചെലവഴിച്ചു. അപ്പൊ ഇനി ഓപ്പൺ എയറിൽ ഇവിടുത്തെ എയർക്രാഫ്റ്റുകളും വെഹിക്കിൾസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അത് കാണാൻ പോകാം. അപ്പോൾ ഞങ്ങൾ ആ മ്യൂസിയത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ മുഴുവൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ച എയർക്രാഫ്റ്റുകളാണ്. അപ്പോൾ ഇത് നോക്കിയാൽ, ഇതൊരു ഫൈറ്റർ എയർക്രാഫ്റ്റാണ്, F-14B ടോം ക്യാറ്റ് ആണ് എൻ്റെ പേര്. ഇത് ഈ ടോം ക്യാറ്റ് ഇല്ലേ, 2 എഞ്ചിനും 2 സീറ്റും 2 ടെയിലും ഉള്ള ഒരു അമേരിക്കൻ സൂപ്പർ സോണിക് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണിത്. അപ്പോൾ ഇത് നേവിക്ക് വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമേരിക്കയുടെ ആദ്യത്തെ ട്വിൻ ടെയിലുള്ള ഒരു ജെറ്റ് ഫൈറ്റർ ആണിത്. നമ്മളെ സിനിമയിലെ കണ്ടിട്ടില്ലേ, ഈ ഫൈറ്റർ പോകുമ്പോൾ പുറകിൽ നിന്ന് തീയൊക്കെ വന്നത്, ഈ സ്ഥലത്ത് നിന്നാണ് തീ വരുന്നത്. ഇവിടെ 2 എണ്ണം ഉണ്ട്, അപ്പുറത്തും ഉണ്ട് കേട്ടോ. നമ്മളിനി അടുത്ത ഫൈറ്ററിൻ്റെ അടുത്ത് എത്തി. ഇത് വിയറ്റ്നാം, ലിബിയ, ഇറാഖൊക്കെ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഫൈറ്ററാണിത്. A6E ഇതാണ് എൻ്റെ പേര്. A6E 2 സീറ്റ് ഉള്ളതാണ്. അത് ഏത് വെതറിലും കൃത്യതയോടെ ദൗത്യം നിർവഹിക്കുന്ന, അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കാലത്ത് ഏറ്റവും മികച്ച ഒരു പ്രിസിഷൻ ബോംബറായിരുന്നു ഇത്. ഇത് 1953 എയർക്രാഫ്റ്റ് ആണിത്.
അപ്പൊ നമുക്ക് പതുക്കെ മുന്നോട്ട് പോകാം. അപ്പൊ ഇവിടെ എവിടെ നോക്കിയാലും എയർക്രാഫ്റ്റുകളാണ്. അപ്പൊ ഏത് കാണണമെന്ന് ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു റെസ്റ്റോറേഷൻ ഹാങ്ങർ കൂടിയുണ്ട്. ഈ പഴയ എയർക്രാഫ്റ്റുകളൊക്കെ നന്നാക്കി എടുക്കണം. അപ്പൊ അതും നമുക്ക് കാണാം. ഇനി നമുക്ക് ഇതെന്താണെന്ന് നോക്കാം ആദ്യം. വിയറ്റ്നാം ഇറാഖും യുദ്ധത്തിൽ ഉപയോഗിച്ചതാണത്. അപ്പൊ അതെ നമുക്ക് ഇതിന്റെ ആ വിങ്ങിൽ കണ്ട മിസൈൽ ഇരിക്കണ കണ്ട. അപ്പോൾ ഇത് മിസൈലാണോ ബോംബാണോ എന്ന് അറിയില്ല. അത് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നിന്നാണ് ഇത് റിലീസ് ചെയ്യണത്. അപ്പോൾ ഇത് ശരിക്കുള്ളതായിരിക്കില്ല, ചിലപ്പോൾ അത് എന്താണ് ആക്റ്റീവ് ആയിരിക്കില്ല. ഇത് വിയറ്റ്നാം വാറിൽ ഉപയോഗിച്ചിരുന്ന ഒരു ബോംബർ എയർക്രാഫ്റ്റ് ആണത്. അപ്പം ആ ബോംബ് വെച്ചേക്കണതിൻ്റെ ഒരു ഇതാണ് കാണിച്ചേക്കണത് ഒരു ഡെമോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് താഴേക്ക് വീഴുന്നത് ഈ ബോംബ്. ഇതാണ് F-8K സൂപ്പർ സോണിക് ഗൺ ഫൈറ്റർ ആണിത്. അപ്പം അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നതാണിത്. അപ്പം ആ ഉപയോഗിച്ചിരുന്ന സമയത്ത് ബെസ്റ്റ് കിൽ റേറ്റ് ഉള്ള ഒരു സൂപ്പർ സോണിക് ഫൈറ്ററാണിത്. ഇതിൻ്റെ ഗണ്ണാണ് ദേ ഇവിടെ കാണുന്നത്. ഇവിടെ ഇഞ്ചക്ഷൻ സീറ്റിന് എഴുതി വെച്ചേക്കുന്നത്. അത് രണ്ടും അങ്ങനെ തന്നെ കേട്ടോ. അവിടെ ഉണ്ട്. ഇതും വിയറ്റ്നാം യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നതാണ്. മെഡിക്കൽ ഇവാക്വേഷനും പിന്നെ യൂട്ടിലിറ്റി യൂസസിനും വേണ്ടി ഉപയോഗിച്ചിരുന്ന ഹെലികോപ്റ്ററാണ്. ഇതിൻ്റെ അകത്ത് നോക്കി ഇത് US നേവി ഉപയോഗിച്ചിരുന്ന ഹെലികോപ്റ്ററാണ്. 16 പേരെ ഇത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഹെലികോപ്റ്ററാണത്. ഇത് സെസ്ന എയർക്രാഫ്റ്റ് ആണ് കേട്ടോ. ഇത് പൈലറ്റിൻ്റെ പ്രൈമറി ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വെഹിക്കിളാണത്. ഇത് 1956 ഡിസൈൻ ചെയ്ത ഒരു എയർക്രാഫ്റ്റിൻ്റെ കോക്പിറ്റാണിത്. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാം. അവിടെ പൈലറ്റ്സിന് ഇരിക്കുക. അതുകൂടാതെ വേറൊരു സീറ്റ് കൂടി പുറകിലുണ്ട്. അതിൻ്റെ ഇതെല്ലാം ഇവിടുത്തെ പ്രൈവറ്റ് എയർക്രാഫ്റ്റുകളാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇതാണ് റെജിസ്ട്രേഷൻ ഹാങ്ങർ. റെജിസ്ട്രേഷൻ ഹാങ്ങർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന എയർക്രാഫ്റ്റുകൾ അതിന്റെ കേടുപാടുകളൊക്കെ തീർത്ത് കഴുകി വൃത്തിയാക്കി പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അത് ഈ കാണുന്നത് ഇറാഖ് യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ പെയിന്റ് അടിക്കുമെന്നാണ് ഇപ്പോൾ ആ വ്യക്തി പറയണത്. അപ്പോൾ ആ പുള്ളിക്കാരൻ ചോദിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡിനോട്, വേറെ ജോലിയൊന്നും ഇല്ലെങ്കിലേ പെയിന്റ് അടിക്കാൻ കൂടിക്കോളാൻ പറഞ്ഞു. ഇതൊരു പഴയ എയർപോർട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ റൺവേ കൂടിയാണ് നടക്കുന്നത്. പാസോ റോബിൾസ് എയർപോർട്ട്.
അപ്പം ഇപ്പം അത് ഈ ഇവിടുത്തെ എയർക്രാഫ്റ്റ്, അതായത് മിലിറ്ററി ഉപയോഗിച്ചിരുന്ന US മിലിറ്ററി ഉപയോഗിച്ചിരുന്ന എയർക്രാഫ്റ്റ് പ്രിസർവ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ നടന്ന് അങ്ങോട്ട് പോണതേ ഒരു F-16 കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ നമുക്കത് കാണാം. ഇവിടെ ഈ ആളുകൾ നിന്നിട്ട് അത് റിപ്പയർ ചെയ്യണുണ്ട. ഇവിടുത്തെ ഈ എയർക്രാഫ്റ്റുകൾ റിസ്റ്റോർ ചെയ്തെടുക്കുന്നതാണ് അവർ. ഇവിടെ ഒരു F-16 ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ അന്വേഷിച്ച് നടന്നത് ഞങ്ങൾ കണ്ടുപിടിച്ച്. അത് നമ്മളുടെ അഭിനന്ദൻ വർത്തമാൻ പാകിസ്ഥാൻ്റെ ഒരു F-16 വെടിവെച്ചിട്ടില്ല, അതുപോലത്തെ ഒരെണ്ണമാണ് ദേ ഇവിടെ ഇരിക്കുന്നത്. F-16ന്റെ ഒഫീഷ്യൽ നെയിം ഫൈറ്റിംഗ് ഫാൽക്കൺ എന്നാണ്. ഇതൊരു സർപ്പത്തിന്റെ രൂപസാദൃശ്യം ഉള്ളതുകൊണ്ട് ഇതിന്റെ പൈലറ്റ്സും ക്രൂസും ഒക്കെ ഇതിനെ നിക് നെയിം വൈപ്പർ സ്നേക്ക് എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഇതില് M61 എന്ന ഹൈ റേറ്റഡ് ഒരു പീരങ്കി ഉണ്ട്. പിന്നെ 11 ഇടങ്ങളിലാണ് ഇതിന്റെ വെപ്പൺസ് മൗണ്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മിഷൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സും ഉണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സിംഗിൾ എഞ്ചിൻ സൂപ്പർ സോണിക് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. പിന്നെ ഇത് ഏത് വെതറിലും ഇതിന്റെ ദൗത്യം നടത്തും. ഇതൊക്കെയാണ് ഇതിന്റെ മേന്മ ഇവർ അവകാശപ്പെടുന്നത്. ഇത് 1978 ഡിസൈൻ ചെയ്തത്. ഇത് യുദ്ധത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല, പൈലറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ അത് റിട്ടയർമെന്റ് ആഘോഷിക്കുകയാണ് ഇവിടെ. ഇതൊരു ടാങ്കിന്റെ ഉൾവശമാണത്. ഓക്കെ, കുറച്ച് പേർക്ക് ഇരിക്കാം ഇതില്. 5-8 ആളുകൾക്ക് ഇരിക്കാം അല്ലേ. ഞാനൊരു ടാങ്കിന്റെ ഉള്ളിലാണ്. നോക്കിയേ, ഇവിടെയാണ്, ഇതിവിടെയാണ് ഗണ്ണർ നിൽക്കണത്. ഇവിടെ ഇനി ഇതേ അവിടെ നോക്കി, അത് ഓടിക്കുന്ന ഡ്രൈവർ ഇതവിടെ അവിടെയാണ് ഇരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് നടന്നു നോക്കട്ടെ എൻ്റെ അകത്തേക്കും. ഇവിടെ ഓപ്പൺ ആണ്. ഇവിടെ US ആർമിയുടെ ഒരു ഡ്രോണാണത്. ഞാനൊരു മിലിറ്ററി ജീപ്പിലാണ്. എനിക്കൊരു ഭയങ്കര ആഗ്രഹം, ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ ഇതിൽ കയറിയിരിക്കണം. അപ്പോൾ ഇവിടുത്തെ മിലിറ്ററി എയർക്രാഫ്റ്റുകളും വെഹിക്കിൾസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.